ഹേ ഗൈസ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റാം അപ്ഗ്രഡേഷനെ കുറിച്ചാണ്. ഇത് അഡാറ്റയുടെ 8GB DDR3 റാമാണ് ലാപ്ടോപ്പിൻ്റെ. ഇത് 1600 MHz-ൻ്റെയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക. ഇത് എൻ്റെ ലാപ്ടോപ്പ് ആസ്പയർ E15 E5 573G 376F 4GB DDR3 വിത്ത് 1TB ഹാർഡ് ഡിസ്ക്, NVIDIA 920M ഗ്രാഫിക്സ് കാർഡ്. ഇനി നമുക്ക് ലാപ്ടോപ്പിൻ്റെ സ്ക്രൂസ് എല്ലാം ഊരാം. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഇത്രയും സ്ക്രൂസ് ഊരിയിട്ടുണ്ട്. ഇതാണ് സ്ക്രൂസ് ഊരിയെല്ലാം പോയിൻ്റ്. ഇനി നമ്മൾ ഇതിൻ്റെ ലാപ്ടോപ്പിൻ്റെ ഡിസ്ക് ഡ്രൈവ് ഊരുവാണ്. ഇതാണ് ഡിസ്ക് ഡ്രൈവ്, CD ഡ്രൈവ്. ഇനി ഈ CD ഡ്രൈവിൻ്റെ താഴെ 3 സ്ക്രൂസ് ഉണ്ട്. ആ സ്ക്രൂസ് കൂടി നമുക്ക് ഊരണം. ഇനി ഊരാം. നമ്മൾ ഇനി ഈ കാർഡ് യൂസ് ചെയ്ത് ബാക്ക് കവർ ടൈറ്റായിട്ടുള്ള ഭാഗമെല്ലാം ലൂസാക്കി ഇനി നമുക്ക് ബാക്ക് കവർ ഊരാൻ നോക്കാം. യെസ്, നമ്മളങ്ങനെ ബാക്ക് കവർ ഊരി. പക്ഷേ ഈ ബാക്ക് കവർ നമ്മുടെ ഈ ലാപ്ടോപ്പിൻ്റെ മദർ ബോർഡിൻ്റെ ഇതുമായിട്ടൊരു വയർ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിനി ആ വയർ ഊരണം. അവസാനം ആ വയർ നമ്മളങ്ങ് ഊരി. ഇനി നമ്മൾ ഈ ബാക്ക് കവർ മാറ്റേണ്ടതാണ്. ഇതാണ് നമ്മുടെ ലാപ്ടോപ്പിൻ്റെ മദർ ബോർഡ്. ഇനി നമുക്ക് റാം അപ്ഗ്രേഡ് ചെയ്യാം. ഇതാണ് റാം. ഇത് നമ്മളിനിപ്പം റിമൂവ് ചെയ്യുന്നു പ്ലാസ്റ്റിക് കവറിൽ നിന്ന്. പ്ലാസ്റ്റിക് ഹാർഡായതുകൊണ്ട് ഞാൻ പിന്നെ ബ്ലേഡൊക്കെ യൂസ് ചെയ്താണ് കവർ ഊരിയത്. അവസാനം കവർ ഊരി. പ്ലാസ്റ്റിക് നമ്മൾ റിമൂവ് ചെയ്യുമ്പം സൂക്ഷിക്കണം. നമ്മൾ ആ ചിപ്പിനെ ഭയങ്കരമായിട്ട് പ്രസ് ചെയ്ത് റിമൂവ് ചെയ്ത് പ്ലാസ്റ്റിക് കവറിൽ നിന്ന്. അതുമല്ല, ബ്ലാക്ക് കളറിലെ ചിപ്പും താഴത്തെ യെല്ലോ കളറിലെ സെൻസിറ്റീവ് പാർട്ടൊക്കെയാണ്. അതൊക്കെ ഹാർഡായിട്ട് പ്രസ് ചെയ്താൽ അതിനെ നമ്മൾ കേടുവരുത്തും. ഇനി നമുക്ക് റാം ഇൻസ്റ്റാൾ ചെയ്യാം. റാം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കറക്റ്റ് അത് ആ ചിപ്പിൻ്റെ താഴത്തെ ആ യെല്ലോ പാർട്ട് കറക്റ്റ് അലൈൻമെൻറ്റ് ചെയ്യണം. ഇൻസേർട്ട് ചെയ്യുമ്പോൾ ക്ലിക്ക് സൗണ്ട് കേൾക്കും, അത് കേൾക്കണം. ഇത് നമ്മുടെ HDD, റാം, ബാറ്ററി, ഇത് ഫാന്, ഇത് CPU ഗ്രാഫിക്സ് കാർഡുമാണ്. ഇനി നമുക്ക് ബാക്ക് കവർ ഫിക്സ് ചെയ്യാം. അതിന് മുമ്പ് ആ കേബിൾ കണക്ട് ചെയ്യണം. നമ്മൾ നേരത്തെ റിമൂവ് ചെയ്തത് അത് കണക്ട് ചെയ്തിട്ട് നമുക്ക് ബാക്ക് കവർ ഫിക്സ് ചെയ്യാം. നമ്മൾ ഇനി ബാക്ക് കവർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒപ്റ്റിക്കൽ ഡ്രൈവിനോടുള്ളായിരുന്ന 3 സ്ക്രൂസ് നമുക്കിനി ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒപ്റ്റിക്കൽ ഡ്രൈവ് കൂടെ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക്
നമുക്ക് കമ്പ്യൂട്ടർ ടെസ്റ്റ് ചെയ്ത് നോക്കാം റാം ഇൻസേർട്ടഡ് ആയ ശരിയായിട്ടാണോ എന്ന്. യെസ്, അങ്ങനെ നമ്മളിപ്പോൾ ഇനി ഒപ്റ്റിക്കൽ ഡ്രൈവ് കൂടെ ഇൻസേർട്ട് ചെയ്യാൻ പോകുന്നു. ഒപ്റ്റിക്കൽ ഡ്രൈവ് ഇൻസേർട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ ലാപ്ടോപ്പ് തിരിച്ചു വയ്ക്കുക. എന്നിട്ട് ലാപ്ടോപ്പിൻ്റെ ലിഡ് തുറക്കുക. പിന്നെ നമ്മൾ പവർ ബട്ടൺ പ്രസ് ചെയ്തിട്ട് F2 ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് ബയോസ് ഓണായി വരും. ഇപ്പം ബയോസിൻ്റെ അകത്ത് 12 GB റാമാണ് കാണിക്കുന്നത്. നേരത്തെ 4 GB ആയിരുന്നു, ഇപ്പം 12 GB ആയി. അപ്പം റാം ഇൻസ്റ്റാളേഷൻ സക്സസ് ആയി. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ബാക്കിയുള്ള സ്ക്രൂസ് എല്ലാം ഫിക്സ് ചെയ്യാം. ഓക്കെ ദെൻ ബൈ നൗ.